കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ हरे കൃഷ്ണ कृष्ण प्रणाम माताजी। ഹരേ കൃഷ്ണ स्मिता माताजी। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിതി നാമിനെ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 1 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ അധ്യായം 2 കർമ്മം എങ്ങനെ ചെയ്യണമെന്നാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം നീ യുദ്ധം ചെയ്യുക, ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക എന്നുള്ളത്. അതായത് കൃഷ്ണാവബോധത്തോടുകൂടി ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതായി മനസ്സിലാക്കിയത്. ഇനി നമ്മൾ അധ്യായം 3 കടന്നു. കർമ്മയോഗം. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളും എങ്ങനെയാണ് അത് നമ്മളെ സ്വാധീനിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് കർമ്മത്താൽ ബന്ധിക്കപ്പെട്ടു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തരുന്നതാണ് ഈ അധ്യായം. അപ്പൊ അധ്യായം 3 കർമ്മയോഗം. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മത ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായിട്ടുള്ള ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം അർജുനൻ ഇവിടെ ഭഗവാനെ അല്ലയോ ജനാർദ്ദന, കേശവ എന്ന് സംബോധന ചെയ്യുന്നുണ്ട്. ജനാർദ്ദന എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ മുഴുവൻ പരിപാലിക്കുന്നവനെ എന്നാണ് അർത്ഥം. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് ഭഗവാൻ ആ നാമം ലഭിച്ചു. അപ്പം അല്ലയോ ജനാർദ്ദന, കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ
ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ, ബുദ്ധി എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധം, അതായത് നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും നിരന്തരം ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുക, ദൃഢതയോടുകൂടി ഏകാഗ്രമായിട്ട് ഉറപ്പിക്കുക എന്ന് പറയുന്നതിനാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്, കൃഷ്ണാവബോധം. അപ്പോൾ ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗം അഥവാ കൃഷ്ണാവബോധം എന്ന് കരുതുന്നുവെങ്കിൽ. തൊട്ട് മുന്നേ ഉള്ള അധ്യായത്തിൽ എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നാണ് പറഞ്ഞത്. നീ യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം യുദ്ധം ചെയ്യുക, അതിന്റെ ഫലം എന്തു തന്നെ ആയിക്കോട്ടെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യരുത്. ഫലം നമ്മുടെ കർത്തവ്യം എന്താണോ അത് ആ കടമ ചെയ്യുക, ആ പ്രവൃത്തി ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, അങ്ങനെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗം അഥവാ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം എങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഈ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്രൂരമായിട്ടുള്ള യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പം അർജുനൻ ധരിച്ചിരിക്കുന്നത് എന്താണ്? ബുദ്ധിയോഗം എന്ന് പറഞ്ഞാല് കർമ്മങ്ങളൊന്നും ചെയ്യാതെ ഒരു ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്ന് ഭഗവാനെ ആരാധിക്കുക, നാമം ജപിക്കുക, അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ട് ഉയരാനായിട്ട് ശ്രമിക്കാൻ മാത്രം മതി, മറ്റ് കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട. അപ്പൊ കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാം, അങ്ങനെ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് അർജുനൻ കരുതി. അപ്പം അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പം എന്നാലും അദ്ദേഹത്തിന് തികഞ്ഞ ആത്മാർത്ഥത ഉള്ളത് കൊണ്ട് തന്നെ ഇതെന്താണെന്ന് ഈ രണ്ട് കർമ്മം ഉദ്ദേശിച്ച് ചെയ്യുന്നതാണോ ശ്രേഷ്ഠമായിട്ടുള്ള, അഥവാ ബുദ്ധിയോഗമാണോ? ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധം അഥവാ ഭക്തിയുത സേവനം, ഇതാണോ നല്ലതെന്ന് അദ്ദേഹത്തിന് അറിയാൻ വളരെയധികം ആകാംക്ഷയുണ്ട്, ആഗ്രഹവുമുണ്ട്. അപ്പം അതിന് ആ ഒരു ചോദ്യം എന്താണ് എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തില് വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹയസീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തും പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. അപ്പം വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹയസീവമേ, വ്യാമിശ്രേണവ എന്ന് പറഞ്ഞാൽ ദ്വയാർത്ഥം എന്ന് തോന്നുന്ന വാക്യേന വാക്യം കൊണ്ട് എന്റെ ബുദ്ധിയെ മോഹയത്തീവ് അങ്ങ് മോഹിപ്പിക്കുന്നു, ഏന യാതൊന്നുകൊണ്ട് അഹം ഞാൻ ശ്രേയം ശ്രേയസിനെ ആപ്നുയാം തത് ഏകം ആ ഒന്നിനെ എന്ന് പറഞ്ഞാൽ തദേകം വദ എന്ന് പറഞ്ഞു. തദേകം വദ എന്ന് പറഞ്ഞാൽ തത് ഏകം വദ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള ആ ഒന്നിനെ, ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള ആ ഒന്നിനെ എന്നാണ് തദേകം വദ എന്നുള്ളതിന്റെ അർത്ഥം. അപ്പൊ ആ ശ്രേയസ്കരമായിട്ടുള്ളത്, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത്, അങ്ങ് പറഞ്ഞു ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ബുദ്ധിയോഗമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അർജുനൻ ഇവിടെ പറയുന്നത്, ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു, എനിക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, ഇതിൽ ഏതാണ് നല്ലത്, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണ് എന്ന് അർജുനന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് പറയുകയാണ് തദേകം വദ, ആ ശ്രേയസ്കരമായിട്ടുള്ള ഒന്നിനെ എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്തെന്ന് പറഞ്ഞു തരൂ, വ്യക്തമായി പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ ബുദ്ധിയോഗം, ബുദ്ധി കൊണ്ട് ചെയ്യാവുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മം എന്നിവയെ കുറിച്ചൊക്കെയാണ് ഇനിയും ഭഗവാൻ പറയുന്നത്. അപ്പം ശ്രീ ഭഗവാൻ ഉവാച, അടുത്തത് 3-4 ശ്ലോകം. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. അപ്പം കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല, സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ അർജുനൻ എന്താ വിചാരിച്ചേ? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യേണ്ട, ബുദ്ധിയോഗം അനുഷ്ഠിച്ചാൽ മതി. അതായത് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ ത്യജിച്ചുകൊണ്ട് നീ എനിക്കായി അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അപ്പൊ അർജുനൻ വിചാരിച്ചു കർമ്മം ചെയ്യാതിരിക്കുന്നതാണെന്നാണ് അർജുനൻ ധരിച്ചത്. അപ്പൊ അർജുനൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ബുദ്ധിയോഗം പരിശീലിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി യത്നിച്ചാൽ മതിയല്ലോ, ആധ്യാത്മികമായിട്ട് മുന്നേറിയാൽ മതി, ശരി എനിക്ക് ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാം. യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു കർമ്മമാണല്ലോ. അപ്പൊ ആ യുദ്ധത്തിൽ നിന്ന് എനിക്ക് അതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഏത് വിധേനെങ്കിലും എനിക്ക് യുദ്ധം ചെയ്യാതെ ഇരിക്കുക, ആ യുദ്ധത്തിൽ നിന്ന് ഒഴിവായി കിട്ടിയാൽ മതി. അപ്പൊ അർജുനൻ കരുതി അതിനൊരു വഴിയായി തീരുമായിരിക്കും, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കുക ആണ് ഇതിന്റെ ഉദ്ദേശം എന്നാണ് അർജുനൻ അതിനെ തെറ്റിദ്ധരിച്ചത്. അപ്പം ഭഗവാൻ പറയുകയാണ് ഇവിടെ, കർമ്മം അങ്ങനെ ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ്? ഒരു കർമ്മവും ചെയ്യാതിരുന്നാലും നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്? നമ്മളിപ്പം ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിലും നമ്മുടെ ഇന്ദ്രിയങ്ങള് കാണുന്നതിനെയും കേൾക്കുന്നതിനെയും ആസ്വദിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പലവിധ ചിന്തകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ കൈകൊണ്ടും കാലുകൊണ്ടും എഴുന്നേറ്റ് നടന്ന് നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയെ മാത്രമല്ല കർമ്മം എന്ന് പറയുന്നത്, നമ്മുടെ ബുദ്ധി, മനസ്സ് വ്യാപരിക്കുന്നത്, കാണുന്നതും കേൾക്കുന്നതും നമ്മുടെ മനസ്സിലെ ചിന്തകളും എല്ലാം കർമ്മമാണ്. അപ്പം അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ അനുഭവങ്ങൾ വന്നു ചേരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, കർമ്മം ചെയ്യാതെ ഒരിടത്ത് നമ്മൾ ഇരിക്കുന്നത് കൊണ്ട് മാത്രം, ഒന്നും ചെയ്യാതെ ഇരുന്നാലും നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അവിടെ കർമ്മം ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെ കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല എന്ന് പറയണം. അപ്പം ആ സന്യാസത്തെ കുറിച്ചും ഭഗവാൻ ഇവിടെ പറയണം. 4 ആശ്രമ വ്യവസ്ഥകളെ കുറിച്ച്, ചതുർത്ഥാശ്രമങ്ങളെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുകയാണ്. 4 ആശ്രമ വ്യവസ്ഥകൾ ഏതൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അതായത് എന്താണ്, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഈ 4 ആശ്രമങ്ങളിലൂടെയാണ് ഒരു മനുഷ്യ ജീവിതം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഈ കലികാലത്ത് അവസാനം പറഞ്ഞ രണ്ടും കാണാനില്ല. ഇപ്പം ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം മാത്രമേ ഉള്ളൂ. വാനപ്രസ്ഥം, സന്യാസം എന്നുള്ളത് ഇപ്പോൾ വളരെ കുറവാണ് ഈ ഒരു കലികാലത്തിൽ എന്ന് പറയുന്നത്. അതായത് സന്യാസം സ്വീകരിക്കേണ്ട ഒരു വ്യക്തി എങ്ങനെയാണ് സന്യാസം സ്വീകരിക്കേണ്ട ഒരു ഘട്ടത്തിൽ എത്തേണ്ടത്? അദ്ദേഹം ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങളുണ്ട്. ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആ ശൈശവം, ബാല്യകാലം തൊട്ട് നമ്മൾ ആ യൗവന ആരംഭത്തിൽ, അതായത് ഒരു കുടുംബസ്ഥനായിട്ട് തീരുന്നതിന് തൊട്ട് മുമ്പുള്ള നമ്മുടെ ആ കാലഘട്ടത്തിനെയാണ് ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ആ വിഷയങ്ങളോടുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ തിരിച്ചറിവായി വരുന്ന ഒരു കാലഘട്ടം, അതായത് നമ്മുടെ പഠന കാലഘട്ടമാണ്. ഒരുപക്ഷെ നമ്മൾക്ക് വഴിതെറ്റി പോകാവുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ വളരെ കൃത്യനിഷ്ഠയോടെ അച്ചടക്കത്തോടുകൂടി ധർമ്മത്തിനെ അധർമ്മത്തിനെ ഒക്കെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് പണ്ട് കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ നടന്നിരുന്നത്. അവരെ കൃത്യമായിട്ട് വഴിതെറ്റി പോകാതെ അവർക്ക് ആ കൃത്യമായിട്ടുള്ള പാത പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു ഗുരുവിന്റെ കീഴിൽ, ആ ഗുരുവിൽ കൂടി കിട്ടുന്ന അറിവോടുകൂടി അവരുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ചിന്തകളെയും ഒക്കെ വളരെയധികം കൃത്യമായിട്ട് അടുക്കോടും ചിട്ടയോടും കൂടി പരിശീലിപ്പിച്ചെടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ബ്രഹ്മചര്യ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്താണ്? നമ്മൾ നന്നായിട്ട് പഠിക്കുക, ഗുരു പറയുന്നത് അനുസരിക്കുക, നമ്മൾ വീട്ടിലെ അച്ഛനമ്മമാരെ അനുസരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ആ ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ അനുഷ്ഠിക്കേണ്ടത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വളർന്ന് വലുതായി ആ പഠന കാലഘട്ടമൊക്കെ കഴിഞ്ഞു ജോലിയൊക്കെ കിട്ടി നമ്മളൊരു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിവാഹപ്രായമെത്തി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു കുടുംബസ്ഥനായിട്ട് അല്ലെങ്കിൽ കുടുംബനാഥിയായിട്ട് നമ്മളൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു. കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആ കുടുംബ ജീവിതത്തിൽ നമുക്ക് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഓരോ കർമ്മങ്ങളുണ്ട്. കുടുംബത്തെ നോക്കുക, സംരക്ഷിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, ധനം ആർജിക്കുക, എല്ലാവരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. അപ്പം ആ ഒരു ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മൾ പാലിക്കേണ്ട കർത്തവ്യങ്ങളും കടമകളും എല്ലാം വളരെ കൃത്യമായിട്ട് പാലിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ മനുഷ്യനും ഉണ്ട്. അതിനുശേഷം നമുക്കൊരു 50 വയസ്സൊക്കെ പ്രായമായി കഴിയുമ്പോൾ നമുക്ക് കുടുംബജീവിതത്തിൽ നിന്ന് വിരമിക്കേണ്ട ഒരു കാലമായി കഴിയുമ്പോൾ മുതിർന്ന നമ്മുടെ പുത്രന്മാർക്ക് നമ്മുടെ കുടുംബജീവിതം അല്ലെങ്കിൽ ആ വീടിന്റെ ഉത്തരവാദിത്വമൊക്കെ മക്കളെ ഏൽപ്പിച്ചിട്ട് വാനപ്രസ്ഥത്തിന് പോകുന്നു. വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ ആ ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കി ആ ഈശ്വരനോട് ദൃഢതമമായിട്ട് മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് ആ ഈശ്വര വിശ്വാസത്തെ ദൃഢമായിട്ട് ഉറപ്പിക്കുവാൻ വേണ്ടി ഉള്ള ഒരു കാലഘട്ടമാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. അപ്പം ആ ഭൗതിക വിചാരങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ട് അതുവരെ ഉണ്ടായിരുന്ന ലൗകിക ജീവിതങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് മാറി നിന്നുകൊണ്ട് ഈശ്വരനോട് കൂടുതൽ അടുക്കുവാൻ വേണ്ടിയിട്ടുള്ള സാധന അനുഷ്ഠാനങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ആ മനസ്സിനെ ഈശ്വരനിൽ നിന്ന് ഒരിക്കലും എന്തൊക്കെ തന്നെയുള്ള വിഷമങ്ങള്, പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും ആ ഈശ്വര ചിന്തയിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാത്ത രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തി ദൃഢതയോടുകൂടി മുന്നേറാനുള്ള ഒരു കാലഘട്ടമാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. ഈ ഒരു 3 കാലഘട്ടം കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ആ ഭക്തിയിൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സ് ദൃഢതയോടുകൂടി ഉറച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ സന്യാസം എന്ന് പറയുന്ന ആശ്രമത്തിലേക്ക് കടക്കേണ്ടത്. അല്ലാതെ നമ്മൾ ബ്രഹ്മചര്യം പാലിക്കേണ്ട കാലഘട്ടത്തിൽ പാലിക്കേണ്ട കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാതെ, ഗൃഹസ്ഥാശ്രമത്തിൽ അനുഷ്ഠിക്കേണ്ട കടമകൾ ഒട്ടും അനുഷ്ഠിക്കാതെ, വാനപ്രസ്ഥത്തിലും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് ആർക്കും ഒരിക്കലും നേരിട്ട് സന്യാസം സ്വീകരിക്കാനായിട്ട് സാധ്യമല്ല. കാരണം സന്യാസം എന്ന് പറയുന്നത് തനിക്ക് വിധിക്കപ്പെട്ട എല്ലാ ചതുർത്ഥാശ്രമങ്ങളിലെ കർത്തവ്യങ്ങൾ കൃത്യമായിട്ട് നിറവേറ്റിയിട്ട് മാത്രമേ ഒരു വ്യക്തിക്ക് സന്യാസം സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. എന്തുകൊണ്ടാണ്? ഇതൊന്നും ചെയ്യാതെ തന്റെ കർത്തവ്യങ്ങളും കടമകളും ഒന്നും കൃത്യമായിട്ട് പാലിക്കാതെ പെട്ടെന്ന് ഒരു ആവേശത്തിന് കയറി സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അയാൾക്ക് മാനസികമായിട്ട് യാതൊരുവിധ പക്വതയോ പാകതയോ ഉണ്ടാവില്ല. ഈശ്വരനിൽ ദൃഢമായിട്ടുള്ള ഒരു മനസ്സ്, ദൃഢനിശ്ചയം, ദൃഢമായിട്ടുള്ള ഒരു ബുദ്ധി ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ പൂർവ്വ ആശ്രമങ്ങളിലെ ഉള്ള ചിന്തകൾ വരും. താൻ സ്വയമേവ പാലിക്കേണ്ട കർത്തവ്യങ്ങളൊന്നും കൃത്യമായിട്ട് പാലിച്ചില്ല, അല്ലെങ്കിൽ കുടുംബത്തിനെ കുറിച്ചുള്ള ഓർമ്മ വരാം. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വന്ന് വീണ്ടും ആ ഭൗതിക വിഷയങ്ങളിലേക്ക് വീണ്ടും മനസ്സ് താഴ്ന്നു പോകും. അപ്പം ഒരു സന്യാസം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അത്രയേറെ മനസ്സിന് പക്വത വന്ന്
ഒരു തരത്തിലും നമ്മൾ ഭൗതിക വിഷയങ്ങളുമായിട്ട് യാതൊരു തരത്തിലും ആസക്തി ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ആ സന്യാസത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളും കടമകളും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം പരിശുദ്ധമാക്കിയെങ്കിൽ മാത്രമേ, കർമ്മങ്ങളെല്ലാം നിറവേറ്റി നമ്മൾ സംശുദ്ധമായിട്ടുള്ള ആ ഒരു അവസ്ഥയായിട്ട് മാത്രമേ സന്യാസം സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സന്യാസിമാർക്കാണ് കർമ്മങ്ങളെല്ലാം ഒഴിവാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഉള്ളവർക്കൊന്നും കർമ്മം ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പരിപൂർണത നേടാനാവുകയില്ല. എങ്ങനെയാണ് സന്യാസം സ്വീകരിക്കേണ്ടത്? ആ സന്യാസം സ്വീകരിക്കേണ്ട രീതിയിൽ തന്നെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ പരിപൂർണത നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം നമുക്ക് കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് രക്ഷ കിട്ടില്ല. കർമ്മം ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല അതിന്റെ ഉദ്ദേശം എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അടുത്ത ശ്ലോകം. യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഗസമാചര. അപ്പം കർമ്മം വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് ഏറ്റവും ബന്ധമുക്തനായിട്ടിരിക്കാമെന്ന് പറയുകയാണ്. അപ്പം എന്താണ് ഈ കർമ്മം എന്ന് പറയുന്നത്? എങ്ങനെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു, ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി. അപ്പൊ ആ കർമ്മം എങ്ങനെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്? ഭഗവാൻ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വിഷ്ണു എന്നാണ് അർത്ഥമാക്കുന്നത്. എന്താണ് യജ്ഞം എന്നാൽ? വിഷ്ണു ഭഗവാൻ എന്നാണ്, അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കാരണം എന്താണ്? ഈ ലോകത്തുള്ളതെല്ലാം ഭഗവാന്റെയാണ്. ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നതാണ് എല്ലാം. ഈ ലോകമേ സൃഷ്ടിച്ചത് ഭഗവാനാണ്. ഇവിടെയുള്ള നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ എന്താണ്, ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ഓരോന്നും നമ്മൾ സ്വീകരിക്കുന്നു, നമ്മളെല്ലാം ഉപയോഗിക്കുന്നു. ഇവിടെ നമ്മുടെ ഈ ശരീരം ഉപയോഗിക്കുന്നു, ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നു, ഇവിടെയുള്ള ഓരോ വസ്തുക്കളെയും നമ്മൾ ഉപയോഗിക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയിലുള്ള ഓരോ വസ്തുക്കളെയും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നു. ഇതൊക്കെ ആരാണ് നമുക്ക് തന്നത്? ഇതെല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് കിട്ടുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ അത് സ്വീകരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ അത് ഒരു കള്ളന്മാരെ പോലെ ആയിത്തീരും. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വാടകക്കാരാണെന്ന് പറയാം. എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഭൂമിയും ഈ ലോകവും ഈ പ്രപഞ്ചവും എല്ലാം. അപ്പം നമ്മൾ എന്ത് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും എന്ത് തന്നെയാണെങ്കിലും നമ്മളത് ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മളത് സ്വീകരിക്കുവാനായിട്ട്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിച്ചു നിർത്തും. കാരണം ഇതെല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പം ഭഗവാന്റെ അനുവാദത്തോടു കൂടി ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചിട്ട് അതിന്റെ ഫലവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോന്നും ചെയ്യുവാനായിട്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എങ്കിൽ എന്താണ്, നമ്മൾ നമ്മുടെ ഇന്ദ്രിയ സുഖപൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്വന്തം ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യും തോറും തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ കർമ്മങ്ങളുടെ ആഗ്രഹത്തെ എന്താണ്, അതിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോന്നും ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം, അതിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കാൻ തീർച്ചയായിട്ടും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ അറിവില്ലായ്മയോടുകൂടി ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലമാണ് നമുക്ക് തീരാ ദുഃഖങ്ങളായിട്ടും ദുരിതങ്ങളായിട്ടും ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി ഇരിക്കുന്ന അല്പാൽപമായിട്ടുള്ള സന്തോഷമായിട്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അതിനൊരിക്കലും ഭഗവാൻ ഉത്തരവാദിയല്ല. അത് നമ്മൾ തന്നെയാണ് ആ ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഓരോ കർമ്മത്തിൽ നിന്നുളവാകുന്ന പ്രതിപ്രവർത്തനത്തിലൂടെ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം ഭഗവാൻ അർപ്പിക്കാതെ, നമ്മുടെ ഓരോ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കാതെ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ഇന്ദ്രിയ ആസ്വാദത്തിന് വേണ്ടി, നമ്മുടെ സ്വന്തം ആസ്വാദത്തിന് വേണ്ടി നമ്മൾ ഓരോ കർമ്മങ്ങളും അനുഷ്ഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കപ്പെടും. അതിന്റെ തത്ഫലമായിട്ട് എന്താണ്, ഈ ജനന മരണ ചക്രത്തിൽ വീണ്ടും പെട്ടുഴലും. എന്താണ് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ച ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ജീർണിച്ച ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്? ആത്മാവ് വീണ്ടും ആ ജന്മത്തിൽ ഉണ്ടായിരുന്ന അതിന്റെ വാസനയ്ക്കനുസരിച്ച്, അതിന്റെ സംസ്കാരത്തിനനുസരിച്ച് അത് മറ്റ് ശരീരങ്ങളിൽ ജന്മം എടുക്കേണ്ടി വരും. അപ്പം അതൊരു, നമുക്കിപ്പം ഈ ഭൂമിയിൽ ഇരിക്കുമ്പോൾ നമുക്കതൊക്കെ വലിയൊരു നല്ല കാര്യമായിട്ട് തോന്നും. ഇനിയും ജന്മങ്ങൾ എടുക്കണം, എത്ര ജനിച്ചിട്ടും ഇവിടെ ജീവിച്ചിട്ടും മതിയാവുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷെ ഇത് ശരിക്കും ദുഃഖാലയമാണ് എന്നാണ് ഭഗവാൻ വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമാക്കി തരുന്നത്. ആർക്കും ജന്മ മൃത്യു ജരാ വ്യാധികളിൽ നിന്ന്, ഈ ഭൗതിക ലോകത്ത് നിന്ന് ഒരു മനുഷ്യനും മോചനമില്ല. നമുക്കൊരു ശരീരമുണ്ടോ, ആ ശരീരത്തിൽ നമ്മൾ സുഖ ദുഃഖങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഈ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അത് അനുഭവിച്ചേ മതിയാകൂ. അപ്പം ഇതിനകത്തു നിന്നൊക്കെ ഒരു മോചനം നേടണമെങ്കിൽ എന്താണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൂടെ തന്നെയാണ് നമ്മൾ മോചനം നേടേണ്ടത്. കർമ്മത്താൽ നമ്മൾ ബന്ധിക്കപ്പെടുകയും ചെയ്യും, അതേ കർമ്മത്താൽ നമുക്ക്
നമുക്ക് മോചനവും സാധ്യമാകും. അപ്പൊ അതാണ് ആ ഒരു വിദ്യയാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്, എങ്ങനെയാണ് ആ കർമ്മം ചെയ്യേണ്ടതെന്ന്. അപ്പം കർമ്മം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാൻ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കണം. എന്താണെങ്കിലും ശരി നമ്മളത് ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ അതിന്റെ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താ, അത് പ്രസാദമായി. ഭഗവാന്റെ ഒരു നോട്ടം മതി, ഭഗവാന്റെ ഒരു കടക്കൺ കോൺ വീക്ഷണം മാത്രം മതി. ഭഗവാൻ അതെടുത്ത് കഴിക്കൊന്നും വേണ്ട. നമ്മളിപ്പോ ഒരു ഭക്ഷണം കൊടുത്തു, ഭഗവാന് സമർപ്പിച്ചു, അത് ഭഗവാൻ എടുത്ത് കഴിക്കല, ഭഗവാന്റെ ഒരു എന്താണ് ഒരു ചിന്ത മതി, ഭഗവാൻ അതിനകത്തൊരു ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി, അത് പ്രസാദമായി മാറി. അത് ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാൻ നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാരുണ്യമാണ് എന്താണ് ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളത്. അപ്പൊ ആ പ്രസാദം സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ പാപത്തെ എല്ലാം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് കർമ്മ ഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെന്നും ബന്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് പോകുന്നു. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈം ഭുജ്ഞതേ തേ ത്വഖം പാപായേ പചന്ത്യാത്മകാരണാത്. ഇപ്പോ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പം ഇവിടെ പറയുകയാണ് ഭക്ഷണം എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടതും കഴിക്കണം. നമ്മളിപ്പം എന്താണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടി, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുന്നതിന് വേണ്ടി നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഓരോ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഭക്ഷണം കഴിക്കുന്നവരൊക്കെ എന്താണ്, ചോരന്മാരാണെന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ കള്ളന്മാരാണെന്ന് പറയുന്നത്? ഇതെല്ലാം ഭഗവാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതെല്ലാം ഈ ഭൗതിക ലോകത്ത് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷ്യ ധാന്യവർഗ്ഗങ്ങളെല്ലാം തന്നിരിക്കുന്നത് ഭഗവാന്റെ കൃപ കൊണ്ടാണ്. അപ്പൊ അത് ആ തന്നിരിക്കുന്ന ഈ ഈശ്വരനെ സമർപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ എന്തും സ്വീകരിക്കാവൂ. എന്ത് തന്നെ, ഭക്ഷണം മാത്രമല്ല, ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് മാത്രമേ നമ്മളത് സ്വീകരിക്കാവുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിൽ നിന്നും, ചിന്തകളിൽ നിന്നും, പ്രവൃത്തികളിൽ നിന്നും നമ്മൾ എന്താണ് അതിന്റെ ഫലത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ, ബന്ധമുക്തനാവുകയുള്ളൂ. അപ്പൊ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അപ്പം ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെയാണ് പാപമുക്തരാകുന്നത്? അവരെങ്ങനെയാണ് ചെയ്യുന്നത്? ഭക്ഷണം അവര് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഭഗവാന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുകയും ആ ഭക്ഷണത്തെ ഭഗവാന്റെ മുന്നിൽ തിരുമുമ്പിൽ ഒരു തുളസിയില സമർപ്പിച്ചുകൊണ്ട് അത് ഭഗവാനായിക്കൊണ്ട് ഭഗവാനെ അങ്ങത് സ്വീകരിച്ച് എനിക്ക് പ്രസാദമാക്കി തരണേ എന്ന് വളരെയധികം ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചിട്ട് അതിനുശേഷം അത് എടുക്കുന്നു. അത് എടുത്തിട്ടാണ് ആ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴത്തെ അത് അപ്രസാദമായി മാറിക്കഴിഞ്ഞു. അത് ഭഗവാന്റെ ഉച്ഛിഷ്ടം, അതായത് ഭഗവാന്റെ പ്രസാദം എന്നാണ് പറയുന്നത്. ആ പ്രസാദം ഭുജിക്കുമ്പോൾ എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളും ശരീരവും ഇന്ദ്രിയങ്ങളൊക്കെ ക്രമേണ പരിശുദ്ധമായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ ക്രമേണ പാപങ്ങൾ ചെയ്യേണ്ട ആ ഒരു പ്രവണത നമ്മളിൽ കുറഞ്ഞു വരും. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമായിട്ടുള്ള കർമ്മമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ചിന്തകൾക്കും ബുദ്ധികൾക്കും ഒരിക്കലും പാപകർമ്മങ്ങളിലേക്ക് പോകേണ്ടി വരില്ല. നമ്മൾ കൂടുതലും കർമ്മഫലത്തിനെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആ പ്രവണത കുറയും. അപ്പോൾ നമുക്ക് ആ പാപങ്ങളിൽ നിന്ന് മുക്തരാവാനായിട്ട് സാധിക്കും. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പം ഭഗവാൻ തരുന്ന ഭഗവാന്റേതാണ് ഇതെല്ലാം. അപ്പം ഭഗവാൻ തന്നതിനെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് സ്വീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പാപങ്ങളിൽ നിന്ന് മുക്തനാവാൻ സാധിക്കുന്നത്. അപ്പം ഇസ്കോൺ ടെമ്പിളില് വൈഷ്ണവരെങ്ങനെയാണ് ഭഗവാന് സമർപ്പിച്ചിട്ട് ഭക്ഷണം സമർപ്പിച്ചിട്ട് ചെയ്യുന്നതെന്നാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ മത്സ്യവും മാംസവും മുട്ടയും ഉള്ളി വെളുത്തുള്ളി ഇങ്ങനെയുള്ള വർജ്യങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വളരെ സാത്വികങ്ങളായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് ഭഗവാന് സമർപ്പിക്കാം. കൂടെ ഒരു തുളസിയിലയും വെച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് നമുക്ക് അങ്ങനെ അത് ഭക്ഷ്യയോഗ്യമാക്കാം. അത് പ്രസാദമായി മാറിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ എന്നാണ് പറയുന്നത്. എന്തും ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനെന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്യണമെന്ന് പറയുന്നതാണ് ഇവിടെ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ധാന്യം ഭക്ഷണ പദാർത്ഥമില്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധ്യമല്ല. ആ ധാന്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മഴ മൂലമാണ് ഉണ്ടാകുന്നത്. ആ മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. ഈ യജ്ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. വേദശാസ്ത്രത്തിൽ പറയുന്നതിനനുസരിച്ചിട്ടുള്ള യജ്ഞാനുഷ്ഠാനങ്ങൾ അത് വിധിപ്രകാരം യഥാനുഷ്ഠാനം കൃത്യമായിട്ട് നിർവഹിക്കുന്ന ആ ഒരു കർമ്മത്തിലൂടെയാണ് നമുക്ക് മഴ ലഭിക്കുന്നതാണ്,
ആ ഒരു യജ്ഞം ചെയ്യുന്നത് അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ അഥവാ യാഗാനുഷ്ഠാനം ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് മഴ ലഭിക്കുന്നതും ആ മഴയിൽ നിന്നാണ് നമുക്ക് ധാന്യങ്ങൾ ലഭിക്കുന്നതും. അപ്പം അതിലൂടെയാണ് നമ്മൾ നിലനിന്ന് പോകുന്നത്, ഈ ജീവജാലങ്ങളെല്ലാം നിലനിന്ന് പോരുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം ആ കാരുണ്യം, ഭഗവാൻ അത്രയും കാരുണ്യം നമുക്ക് ഇങ്ങോട്ട് തരുമ്പോൾ നമ്മളെ നിലനിർത്താൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ആ ഈശ്വരനോട് നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം, കടമയുള്ളവരായിരിക്കണം. നമ്മുടെ ഉത്തരവാദിത്വമാണ് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ മറക്കാതെ എന്ത് കിട്ടിയാലും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മളത് സ്വീകരിക്കുക എന്നുള്ളത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തരാവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞങ്ങളിൽ നിന്നും, യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ വിഷ്ണു തന്നെയാണ്. അപ്പം ആ വിഷ്ണുവിനായിക്കൊണ്ടാണ് നമ്മൾ യജ്ഞം അനുഷ്ഠിക്കേണ്ടത്. ആ ഭഗവാനാണ് ആ വിധിപ്രകാരമുള്ള നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് ആ ധാന്യങ്ങളെ, മഴയൊക്കെ നൽകിക്കൊണ്ട്, മഴയിലൂടെ ധാന്യങ്ങളെ നൽകിക്കൊണ്ട് നമ്മളെ ജീവജാലങ്ങളെയൊക്കെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ആ ഭഗവാനോട് എപ്പോഴും നമ്മൾ കടപ്പെട്ടിരിക്കണം. അപ്പം ഭഗവാനാണ് വേദങ്ങളെല്ലാം സൃഷ്ടിച്ചത്. അപ്പം ബ്രഹ്മദേവനാണ് ഭഗവാൻ വേദം ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ബ്രഹ്മദേവനിൽ നിന്നും വേദങ്ങളിൽ നിന്നും അറിഞ്ഞു കിട്ടിയ ആ യാഗാനുഷ്ഠാനം, ആ യജ്ഞങ്ങള് യഥാവിധി ചെയ്യുന്നതിലൂടെ നമുക്ക് മഴ ലഭിക്കുക. ആ മഴയിൽ നിന്നാണ് നമുക്ക് ധാന്യങ്ങൾ വരുന്നത്. ആ ധാന്യങ്ങൾ നമ്മൾ ആ ഭക്ഷ്യപദാർത്ഥമാക്കി ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആ പ്രസാദത്തെയാണ് നമ്മൾ പിന്നെ ഭുജിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരിക്കലും പാപം ഏൽക്കുന്നില്ല എന്ന് പറയുന്നു. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ആ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ഓക്കെ, കേൾക്കുന്നുണ്ട് മാതാജി. അപ്പം അടുത്തത് 4 യുഗങ്ങളെ കുറിച്ച് പറയുകയാണ്. ഞാൻ ഈ പറഞ്ഞ ഇതിലൊക്കെ തദേകം വധ, ഒന്നാമത്തെ ചോദ്യത്തിന്റെ അർത്ഥം യാതൊന്നിനെ, പിന്നെ ചതുർത്ഥാശ്രമങ്ങൾ പറഞ്ഞു, പിന്നെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഇനി യജ്ഞം എന്നാൽ എന്താണ് അർത്ഥം? വിഷ്ണു അഥവാ യാഗാനുഷ്ഠാനം എന്നർത്ഥം. 4 യുഗങ്ങളെ കുറിച്ചുള്ള ഇനി അടുത്ത ചോദ്യത്തിന്റെ ഉത്തരമാണ്, 4ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോളണേ. സത്യയുഗം. ഓരോ യുഗത്തിലും അനുഷ്ഠിക്കേണ്ട എന്താണ് യുഗധർമ്മങ്ങളുണ്ട്. ഓരോ യുഗത്തിലും യുഗധർമ്മങ്ങളുണ്ട്, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഓരോ യുഗത്തിലും അനുഷ്ഠിച്ച കർത്തവ്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം യുഗം അഥവാ കൃതയുഗം. ആ കൃതയുഗത്തില് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അന്ന് കാലത്ത് അനുഷ്ഠിച്ചിരുന്നത് എന്താണ്? ധ്യാനത്തിലൂടെയായിരുന്നു ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർന്നിരുന്നത് എല്ലാവരും. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിലുള്ള മനുഷ്യർക്ക് 1,00,000 വർഷമായിരുന്നു ആയുസ് എന്ന് പറയുന്നത്. നമ്മള് പുരാണങ്ങളിലൊക്കെ നമ്മൾ കേട്ടും വായിച്ചും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹിരണ്യകശുവിനെ പോലെയുള്ള ആൾക്കാരൊക്കെ 60 വർഷത്തോളം, 10,000 വർഷം അല്ലെങ്കിൽ 30,000 വർഷം, ഇങ്ങനെ ഒരുപാട് വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അവരുടെ ആയുസ് എന്ന് പറയുന്നത് 1,00,000 ആയിരുന്നു ആയുസ് സത്യയുഗത്തിലെ. അപ്പൊ അന്നത്തെ കാലത്ത് ധ്യാനത്തിലൂടെ, തപസ്സിലൂടെ കഠിനമായിട്ടുള്ള വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന തപസ്സനുഷ്ഠിച്ച്, അവർക്ക് ഇഷ്ടം പോലെ ആയുസ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ചുകൊണ്ട് ആയിരുന്നു അവര് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി യത്നിച്ചിരുന്നത്. പിന്നീട് അത് ത്രേതായുഗത്തിലേക്ക് വന്നപ്പോഴത്തേക്കും ആ മനുഷ്യരുടെ ആയുസ് എന്ന് പറയുന്നത് 10,000 വർഷമായി. 10,000 വർഷം, 1,00,000 വർഷം ആയുസ് എന്നുള്ളത് 10,000 വർഷമായിട്ട് ചുരുങ്ങി. അപ്പം ത്രേതായുഗത്തില് കുറച്ചും കൂടി താഴ്ന്നു. ആ ധ്യാനത്തിൽ നിന്നുള്ളത് കുറച്ചും കൂടി യജ്ഞത്തിലൂടെ, അതായത് വേദവിധി പ്രകാരമുള്ള യാഗാനുഷ്ഠാനങ്ങളും യജ്ഞങ്ങളിലൂടെയുമാണ് ആ ഈശ്വര സാക്ഷാത്കാരം നേടാനായിട്ട് അന്നത്തെ യുഗത്തില് ആൾക്കാര് അനുഷ്ഠിച്ചിരുന്നത്, ആ സാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിച്ചിരുന്നത്. അന്നത്തെ യുഗധർമ്മം അതായിരുന്നു. ശ്രമിച്ചിരുന്നത് എന്നല്ല, ആ യുഗധർമ്മം അങ്ങനെയായിരുന്നു. അടുത്തത് ദ്വാപരയുഗം വന്നപ്പോഴത്തേക്കും, ദ്വാപരയുഗത്തിലെ ജനങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് 1000 വർഷമായിരുന്നു. നമ്മുടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ഭീഷ്മ പിതാമഹനൊക്കെ ആ യുദ്ധം നടക്കുന്ന കാലഘട്ടത്തിൽ വായിച്ചു മനസ്സിലാക്കിയത് പ്രകാരം അദ്ദേഹത്തിന് ആ സമയത്ത് ഏകദേശം 300 വയസ്സോളം ആയുസുണ്ടെന്നായിരുന്നു പറഞ്ഞത്. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന് തന്നെ ഏകദേശം ആ യുദ്ധം നടക്കുന്ന സമയത്ത് 125 വയസ്സായിരുന്നു എന്നാണ് വായിച്ചു മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ദ്വാപരയുഗത്തില് വിഗ്രഹാരാധനയായിരുന്നു അന്നത്തെ ആ യുഗധർമ്മം എന്ന് പറയുന്നത്. പിന്നീട് കലിയുഗത്തില് ഈ 3 യുഗങ്ങളിലെ മനുഷ്യരുടെ പോലെയുള്ള ആൾക്കാരല്ല കലിയുഗത്തിലെ ആൾക്കാര്. കലിയുഗത്തിലെ ആൾക്കാരെന്ന് പറയുമ്പോൾ ഈ 3 യുഗത്തിലുള്ള ആ മനുഷ്യരുടെ പ്രഭാവമോ ബുദ്ധിശക്തിയോ ആധ്യാത്മികമായിട്ട് മുന്നേറാനുള്ള തക്കതായിട്ടുള്ള ബുദ്ധി വൈഭവമോ ഒന്നുമില്ല. അവര് തികച്ചും ഭൗതിക സുഖങ്ങളിൽ അങ്ങേയറ്റം മുഴുകി കഴിയുന്ന ആൾക്കാരാണ്. അവർക്ക് ആധ്യാത്മിക സാക്ഷാത്കാരത്തെ കുറിച്ച് യാതൊരുവിധ അറിവുമില്ല. ഇനി അറിവുണ്ടെങ്കിൽ തന്നെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളിൽ കുടുങ്ങി കൃത്യമായിട്ടുള്ള ഒരു വഴിയിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളിൽ പെട്ടുഴലുന്നവരാണ്. പിന്നെ എന്താണ്? അല്പായുസുക്കളാണ്. അവർ പരസ്പരം എപ്പോഴും പോരടിക്കുന്നവരാണ്, നിർഭാഗ്യവാന്മാരാണ്. അവർക്ക് അങ്ങനെ ഒരുപാട് ഗുണമില്ലായ്മകൾ അടങ്ങിയതാണ് ഈ
കലിയുഗം എന്ന് പറയുന്നത്. വളരെ അല്പായുസുക്കളായിട്ടുള്ളവരാണ് കലിയുഗത്തിലെ മനുഷ്യരെന്ന് പറയുന്നത്. അപ്പം കലിയുഗത്തിലെ മനുഷ്യർക്ക് അവരുടെ ആ ബുദ്ധിശക്തിയും ആധ്യാത്മികമായിട്ട് ഉയരാനുള്ള ആ മനസ്സിന്റെ അറിവും ജ്ഞാനവും ഒക്കെ വളരെ കുറവാണ്. പിന്നെ എന്താണ്, കലിയുഗത്തിലെ ജനങ്ങൾക്ക് ആയുസ് 100 വയസ്സാണ്. 100 വയസ്സ്. അപ്പൊ 1,00,000-ൽ നിന്ന് 10,000-മായി യുഗം കൂടി വരുന്തോറും ത്രേതായുഗം എത്തിയപ്പോഴത്തേക്കും 10,000-മായി, ദ്വാപര എത്തിയപ്പോഴത്തേക്കും 1000-മായി, കലിയുഗം എത്തിയപ്പോഴത്തേക്കും എന്തായി, 100 വയസ്സായി. അപ്പൊ 100 വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ ധ്യാനം അനുഷ്ഠിക്കാനോ യാഗാനുഷ്ഠാനങ്ങളെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനോ വിഗ്രഹാരാധന ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അത് മാത്രമല്ല, ഈ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ അതിനായിട്ട് ഉപയോഗിക്കുന്ന പൂക്കളായിക്കോട്ടെ, മറ്റ് യാഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളായിക്കോട്ടെ, പഞ്ചഗവ്യമായിക്കോട്ടെ, നെയ്യ്, പാല്, തേന്, ഇങ്ങനെ പറയുന്ന വസ്തുക്കളും അതിന് വേണ്ടുന്ന ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ വളരെ പരിശുദ്ധമായിട്ടുള്ളതായിരുന്നു അന്ന് കാലത്ത് ലഭിച്ചിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന വസ്തുക്കൾ വരെ അങ്ങേയറ്റം മായം കലർന്നതാണ്. അപ്പൊ പിന്നെ എന്താണ്, ഇന്ന് കാലത്ത് നമ്മളിപ്പോ ഇത്തരത്തിലുള്ള ഒരു യാഗമോ യജ്ഞമോ ഒന്നും അനുഷ്ഠിക്കാൻ പറ്റുന്ന ഒരു യുഗമല്ല അത്. ഈ ഒരു കലികാലത്തില് ആ ഒരു ധർമ്മമല്ല. ഈ കലിയുഗത്തിലെ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ, ഭഗവാൻ ഹരിയുടെ നാമസങ്കീർത്തനം, നാമം ജപയജ്ഞമാണ്, അല്ലെങ്കിൽ നാമജപമാണ് ഈ യുഗത്തിലെ ധർമ്മം. കാരണം ഈ യുഗത്തിൽ ഇതൊന്നും സാധ്യമല്ല. ഈ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനൊന്നും സാധ്യമല്ല. ഇന്നത്തെ കാലത്ത് ഒക്കെ വിഷമമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ലഭിക്കുള്ളൂ. ഒരു നെയ്യായിക്കോട്ടെ, പാലോ, തേനോ, അങ്ങനെ എന്തായിക്കോട്ടെ, നമുക്കൊരു യാഗം അനുഷ്ഠിക്കാനോ യജ്ഞം അനുഷ്ഠിക്കാനോ ഒന്നും നല്ല ഗുണമുള്ള, ഒരു മായം കലരാത്ത, വളരെ പരിശുദ്ധമായിട്ടുള്ള ഒരു വസ്തുക്കളും നമുക്ക് ഇന്ന് ലഭ്യമല്ല. അതുപോലെ തന്നെ യാഗം അനുഷ്ഠിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ഒരു ബ്രാഹ്മണനായിക്കോട്ടെ, ബ്രാഹ്മണനും തന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മന്ത്രം ജപിക്കുക, മന്ത്രമൊക്കെ വളരെ പരിശുദ്ധമായിട്ട് തെറ്റുകൂടാതെ വളരെ ശ്രദ്ധയോടുകൂടി ജപിക്കേണ്ടതാണ് ഇത്തരം അനുഷ്ഠാനങ്ങളിലൊക്കെ. അപ്പം അത്ര കൃത്യനിഷ്ഠയോടുകൂടി ഇതൊന്നും ചെയ്യുന്ന ആചാര്യന്മാരും ഇന്ന് വളരെ കുറവാണ്. ലഭിക്കുന്ന വസ്തുക്കളും ഒക്കെ വളരെ കുറവാണ്. അത് മാത്രമല്ല, കലിയുഗത്തിൽ ഇത്തരം അനുഷ്ഠാനങ്ങളൊന്നും ഒട്ടുമേ നടക്കാൻ സാധിക്കില്ലാത്ത ഒരു കാലഘട്ടമാണ് കലിയുഗം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മം എന്ന് പറയുന്നത് എന്താണ്, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. നിരന്തരം ഭഗവാനെ തിരുനാമം ജപിക്കുന്നതിലൂടെ നമുക്ക് ആ ഭഗവാനെ സാക്ഷാത്കരിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. അപ്പം 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിൽ ധ്യാനത്തിലൂടെയാണ് സാക്ഷാത്കാരം നേടിയിരുന്നത്. ത്രേതായുഗത്തിലോ യജ്ഞ സാക്ഷാത്കാരത്തിലൂടെ, ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന, കലിയുഗത്തിലോ ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളതാണ് തിരുനാമ ജപയജ്ഞം എന്നാണ് പറയുന്നത്. അപ്പൊ നാമജപം നമുക്ക് തന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ. അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ 500 വർഷങ്ങൾക്ക് മുൻപ് വളരെ ഗുഹ്യമായിട്ടുള്ള, വളരെ രഹസ്യമായിട്ടുള്ള ഒരു അവതാരം എടുത്തിരുന്നു. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ തന്റെ ഭക്തനെ പോലെ തന്നെയാണ്, ഭഗവാന്റെ ഭക്തന്റെ ഭാവത്തിലൂടെയാണ് ഭഗവാന് ഈ ലോകത്തിൽ അവതരിച്ചത്. ഭഗവാന് തന്റെ ജീവാത്മാക്കളായിട്ടുള്ള, ഭഗവാന്റെ അംശമാണ് ഇവിടെയുള്ള എല്ലാ ജീവാത്മാക്കളും. അപ്പം തന്റെ ബദ്ധരായി കിടക്കുന്ന ജീവാത്മാക്കളോട് വളരെ കാരുണ്യം ചൊരുവാനായിട്ടാണ് ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിച്ചതും. ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രം എന്താണ്? ഹരേ രാമ എന്ന് തുടങ്ങുന്ന മന്ത്രമാണ്. അപ്പം അത് വലിയ ഉയർന്ന പണ്ഡിതന്മാർക്കും ബ്രാഹ്മണർക്കും മാത്രമേ ആ മന്ത്രം ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നു. താഴേക്കിടയിലുള്ള ആൾക്കാർക്കൊന്നും ആ മന്ത്രത്തെ ഉപയോഗിക്കാനോ അറിയുവാനോ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് താഴേക്കിടയിലുള്ള ജനങ്ങൾക്കും കൂടി എന്താണ്, ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ആ ബദ്ധരായിട്ടുള്ള ആത്മാക്കളെ, ആ ജീവാത്മാക്കളെ ഈ സംസാര സാഗരത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് ആ വേദങ്ങളിൽ പറയുന്ന ആ മന്ത്രങ്ങളെ സാധാരണക്കാർക്കും കൂടി ഉപയോഗിക്കുവാനും ജപിക്കുവാനും തക്ക രീതിയിൽ അതിന്റെ നിയമവ്യവസ്ഥകളെ തികച്ചും മാറ്റിക്കൊണ്ട് ഭഗവാൻ അതിനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന രീതിയിലേക്ക് അതിനെ ഏതവർക്കും, എത്ര മോശം കർമ്മം ചെയ്തവർക്കാണെങ്കിലും ശരി, എത്ര മോശം അധവദിച്ച് കിടക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിലും ശരി, അവർക്ക് ആ നാമജപത്തിലൂടെ തന്നെ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടുന്ന ഒരു വലിയൊരു ഈ ഭൗതിക ഈ സംസാര സാഗരത്തിൽ നിന്ന് എന്നേക്കും രക്ഷപ്പെടുവാൻ വേണ്ടി അവർക്ക് ആ കാരുണ്യം ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചുകൊണ്ട് ഭഗവാൻ ആ കാരുണ്യം നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് നൽകി. അപ്പം ഈ കലിയുഗ സന്തരണോപനിഷത്ത് എന്നാണ് ഈ നാമജപത്തിന്, ഈ നാമത്തെ പറയുന്നത്, ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനെ. അപ്പൊ ഈ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ പരമപദത്തെ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തത് യദ്യതാചരതി ശ്രേഷ്ഠസ്തദ്ദേവേതരോജനം തയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ നമ്മള് മാതൃകാപരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെയെല്ലാം, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരെല്ലാം ലോകമൊട്ടാകെ ആദരിക്കും. ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ, നല്ല അധ്യാപകരെ അവരെ അനുകരിക്കും. വീട്ടിലുള്ള കുട്ടികൾ അവരെ അച്ഛനമ്മമാര് നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരെ അനുകരിക്കും എന്ന് പറയുന്നത് പോലെ ഭഗവാന്
എന്താണ് ഈ യുദ്ധത്തിന് ഇത് അധർമ്മം ഉള്ള യുദ്ധമാണ്. അപ്പം അധർമ്മം എപ്പോഴൊക്കെ സംഭവിക്കുന്നു അപ്പോഴൊക്കെ നമ്മൾ അതിനെതിരെ പ്രവർത്തിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ അധർമ്മം പ്രവർത്തിച്ചു അല്ലെ. കൗരവര് പാണ്ഡവർക്ക് അർഹതപ്പെട്ടതെല്ലാം പിടിച്ചെടുത്തു. അപ്പൊ അവിടെ യുദ്ധം അനിവാര്യമായിട്ട് വന്നു. ഭഗവാൻ അവിടെ ദൂത് പറയാനായിട്ട് പോയെങ്കിലും അവരൊരിക്കലും പാണ്ഡവർക്ക് അർഹതപ്പെട്ടതൊന്നും തിരികെ കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അവിടെ യുദ്ധം അനിവാര്യമായിട്ട് വന്നു. അപ്പം ഭഗവാൻ വിചാരിച്ചാൽ എന്തും സാധിക്കുമെങ്കിലും ഭഗവാന് ആ അധർമ്മം അവിടെ പ്രവർത്തിച്ചത് കൊണ്ട് അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം അവിടെ വേണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചത്. അപ്പം ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് ഈ യുദ്ധം നടക്കുന്നത്. അപ്പം ഭഗവാന് എന്താണ് ഒരു അധർമ്മം വരുമ്പോൾ അതിനെതിരെ തക്കതായിട്ട് അഹിംസ വേണ്ടി വരും. ഒരു അധർമ്മം നടന്നാൽ തീർച്ചയായിട്ടും അവിടെ അഹിംസ വേണ്ടി വരും. അപ്പം ഭഗവാൻ അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അടുത്ത ശ്ലോകം, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചനം നാനവാപ്തമവാപ്തവ്യം വർത്തയേവച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായിട്ടായോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പം ഭഗവാൻ പറയുന്ന ഇവിടെ ഭഗവാന് ചെയ്യാനായിട്ട്, നമ്മളെ മനുഷ്യനെ പോലെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാനായിട്ട് ഭഗവാൻ ഒന്നുമില്ല, എങ്കിലും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ലോകമാണ്, ഭഗവാന്റെ മക്കളായിട്ടുള്ള ജീവാത്മാക്കൾ ഇവിടെയുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുകയും ഈ ഭൗതിക ലോകത്ത് വസിക്കുന്ന ജീവാത്മാക്കൾക്ക് ധർമ്മം പുലർത്തേണ്ടതിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ആ ധർമ്മത്തെ നിലനിർത്തുവാനായിട്ടും ഭഗവാൻ എന്താണ് തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഇപ്പോഴും ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ ഈ 3 ലോകങ്ങളിൽ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, എങ്കിലും ഭഗവാൻ ഇല്ലാത്തതായിട്ടോ ആവശ്യമായിട്ടുള്ളതോ ഒന്നുമില്ല. ഭഗവാൻ ഇല്ലാത്തതായിട്ടും ഒന്നുമില്ല, ആവശ്യമായിട്ടുള്ളതായും ഒന്നുമില്ല, ആവശ്യമായതായോ ആയിട്ടും ഒന്നുമില്ല, എങ്കിലും ഭഗവാൻ എന്താണ് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ അതാണ് ഭഗവാന് വേണമെങ്കിൽ ആ യുദ്ധം ഒഴിവാക്കാനുള്ള കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ എന്താണ്, ആ അധർമ്മം അവിടെ പ്രവർത്തിച്ചു. അപ്പം അവിടെ അധർമ്മികൾക്കോട് അഹിംസ ആവാം എന്നാണ് ഭഗവാൻ ഇവിടെ കാണിച്ചു തരുന്നത്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ ചെയ്യുന്നത്. അപ്പം നമ്മള് ആ അഹങ്കാരത്താൽ അജ്ഞാനത്താൽ നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെ ഫലം താനാണ് ഓരോ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. ശരിക്കും പക്ഷെ എന്താണ്, ആ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ പ്രഭാവം കൊണ്ടാണ്, ആ ത്രിഗുണങ്ങളാണ് നമ്മളെ ഓരോ കർമ്മങ്ങളും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ത്രിഗുണങ്ങളുടെ പ്രഭാവം നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുവാനും ചിന്തിക്കുവാനും പറയുവാനും പ്രേരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ നമ്മള് ആ മിഥ്യാഹങ്കാരം കൊണ്ട്, അജ്ഞാനം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു നമ്മളാണ് ഈ കർമ്മം ചെയ്യുന്നത്, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു പോകുന്നു. പക്ഷെ അതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്താണ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. സത്വ രജ തമോ ഗുണങ്ങളാകുന്ന പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഈ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അടുത്ത ശ്ലോകം, മയി സർവാണി കർമാണി സന്യസ്യ അധ്യാത്മചേതസ നിർമ്മമോ ഭൂത്വ യുദ്ധ്യസ്വ വിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യും. അപ്പൊ എങ്ങനെ യുദ്ധം ചെയ്യുന്നു എന്ന് ഭഗവാൻ വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടുകൂടി, ഭഗവാൻ ആരാണ്, എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടുകൂടി എന്താണ് നീ ചെയ്യുന്ന കർമ്മം ചെയ്യുക. പക്ഷെ ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ലാഭമോ നഷ്ടമോ ത്തെക്കുറിച്ചും നീ ഒരിക്കലും വിചാരിക്കരുത്. ഇനി നീ നിനക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടാണ്, ആ ഉടമസ്ഥാവകാശ ബോധത്തോടെയോ അലസ്യതയോടുകൂടിയോ കർമ്മം ചെയ്യാൻ പാടില്ല. അപ്പം നീ ഇതൊന്നുമില്ലാതെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ നീ യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നീ അതിന്റെ യുദ്ധത്തിനെ കുറിച്ച് ഒന്നും വരും വരായികളെ കുറിച്ചൊന്നും നീ ചിന്തിക്കേണ്ട. നീ എന്താണ്, എനിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യൂ. കാരണം ഭഗവാനാണ് ഇത് പറയുന്നത്. സർവോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അർജുനന് മറ്റൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അർജുനൻ കുറെ ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. അർജുനന്റെ സംശയങ്ങൾ ഇനിയും തീരാൻ ബാക്കിയുണ്ട്. അത് നമ്മളെ പോലുള്ള ജീവാത്മാക്കൾക്ക് ആ ജ്ഞാനം നൽകാൻ കൂടി വേണ്ടിയിട്ടാണ് അർജുനന്റെ ആ ചോദ്യം. അപ്പം എങ്ങനെയാണ് കർമ്മം ചെയ്യാൻ പറയുന്നത്? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്, ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ അതിലെന്താണ് ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുവാനാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അടുത്തത്, യേ മേ മതമിദം നിത്യമനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പോൾ എന്താണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത്? എന്താണ്? ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഭഗവാൻ പറയുന്നതെല്ലാം ഒരു തരത്തിലുള്ള സംശയമോ ഊഹാപോഹങ്ങളോ ഒന്നും കൂടാതെ, പുച്ഛമോ വെറുപ്പോ അല്ലെങ്കിൽ പരിഹാസമോ ഒന്നും കൂടാതെ, അവിശ്വാസമോ കൂടാതെ
പൂർണ്ണമായിട്ട് അതിനെ വിശ്വസിക്കുക എന്നുള്ളത്. ഭഗവാനാണ് അത് പറയുന്നത്, ഭഗവാന്റെ വാണിയാണ്. അപ്പം ഭഗവാനെ കഴിഞ്ഞും തികഞ്ഞ ഒരു അതിലപ്പുറമുള്ള ഒരു ജ്ഞാനം ഇനി ഇവിടെ ഈ ഭൂമിയിൽ നല്ല ഈ പരലോകത്ത് ഈ 3 ലോകങ്ങളിലും അല്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടങ്ങളിൽ ആർക്കും തന്നെ ഇല്ല. അറിവ് എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ്. ആ അറിവ്, ഈ ജ്ഞാനം വന്നതേ ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് ഈ അറിവ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ എല്ലാ പ്രപഞ്ചങ്ങളിലും ഈ അറിവ് കൊടുത്തിരിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ അങ്ങനെയുള്ള പരമപുരുഷനായിട്ടുള്ള ആ ശ്രീ ഭഗവാൻ പറയുന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ടും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ആ ഭഗവാൻ പറയുന്നതിനെ അതേപടി വളരെ എളിമയോടും വിനയത്തോടും കൂടി അത് സ്വീകരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുകയാണ്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചെങ്കിൽ ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ കുടുങ്ങും. നമ്മൾ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. വിവിധ ശരീരങ്ങളിൽ നമ്മൾ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് അസൂയ കൂടാതെ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ആ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന്, കുടുക്കിൽ നിന്ന് നമ്മൾ മോചനം നേടുന്നു. ശ്ലോകം: യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം താൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായിട്ട് എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായിട്ട് കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരുമായിട്ട് കണക്കാക്കണം. തീർച്ചയായിട്ടും അതെ, അങ്ങനെയുള്ളവർ മൂഢന്മാര് തന്നെയാണ്. ഏത് തരത്തിലുള്ള മൂഢന്മാരും? അവർക്ക് എങ്ങനെയാണ്, അവർക്ക് ഭൗതിക സുഖങ്ങളെ കുറിച്ചും ഭൗതിക വിഷയങ്ങളെ കുറിച്ചും മാത്രമേ അറിവുള്ളൂ. അതിലപ്പുറമുള്ളതെല്ലാം അവരെ സംബന്ധിച്ച് അവിശ്വാസമോ അന്ധവിശ്വാസമോ മൂഢത്തരമോ ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവരെ അവര് ഇങ്ങനെ എന്താണ് ഭഗവാനെ വിശ്വസിക്കുന്നവരെ മൂഢന്മാരും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാൻ അവരെ എന്താണ് പറഞ്ഞത്, അങ്ങനെയുള്ളവർ മൂഢന്മാരാണെന്ന് ഭഗവാൻ നേരെ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ അജ്ഞന്മാരാണ്, മൂഢന്മാരാണെന്ന് പറയുന്നു. അപ്പം പരിപൂർണത നേടുന്നതിനുള്ള യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. എന്താണ് പരിപൂർണത എന്ന് പറയുന്നത്? നമ്മൾ എന്താണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ. ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ള, അല്ലെങ്കിൽ ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ മൂലസ്വരൂപം എന്ന് പറയുന്നത്. എല്ലാവരും നമ്മുടെ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്, ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ്. നമ്മൾ ഭഗവാനിൽ നിന്നാണ് വന്നത്, ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ആ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോകുക, അതായത് നമ്മുടെ ആത്മാവിനെ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുക. അപ്പോൾ മാത്രമേ ആ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ആ പരിപൂർണത എന്ന് പറയുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു മനുഷ്യജന്മം ലഭിക്കുമ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് പ്രയത്നിക്കേണ്ടത്. അതിനു പകരം നമ്മൾ എന്താണ്, വെറും മൂഢന്മാരായിട്ട് ഈ ഭൗതിക ലോകത്ത് കാണുകയും കേൾക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കുടുങ്ങിപ്പോകുന്നു. അതിൽ ആസക്തി കൊണ്ട് അതിൽ തന്നെ മുഴുകി അതിൽ കവിഞ്ഞ് ഒന്നുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ശരീരത്തെ ഇന്ദ്രിയങ്ങളെയും സുഖിപ്പിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ വെറും മൂഢന്മാരായിട്ട് അജ്ഞന്മാരായിട്ട് വീണ്ടും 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 84 ലക്ഷം ജീവിവർഗങ്ങൾ ഇങ്ങനെ മാറി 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 യുഗാന്തരങ്ങളായിട്ട് നമ്മളിങ്ങനെ ഈ ഭൗതിക ലോകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു, ഭഗവാനാണ് നമുക്ക് മറവി തരുന്നതെന്ന്. അപ്പൊ പൂർവ്വജന്മങ്ങൾ നമ്മൾ ഭഗവാന്റെ കൃപയാൽ നമ്മൾ വിസ്മൃതിയിൽ ആണ്ടുപോവുകയാണ്. ഇപ്പൊ നമുക്ക് ഈ ശരീരത്തിനെ കുറിച്ചുള്ള ബോധം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ ഈ ബോധവും നമുക്ക് മറന്നു പോകുന്നു. അപ്പം പൂർണ്ണത നേടണമെങ്കിൽ എന്താണ് പരിപൂർണത എന്ന് മനസ്സിലായല്ലോ. ജീവാത്മാവായിട്ടുള്ള നമ്മൾ പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ്. അപ്പം നമ്മൾ തിരിച്ചു പോകേണ്ടത് അദ്ദേഹത്തിന്റെ അടുത്തേക്കാണ്, ഭഗവാന്റെ ധാമത്തിലേക്കാണ് തിരിച്ചു പോകേണ്ടത്. ഒരു മനുഷ്യ ജന്മം ലഭിക്കുമ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് പ്രയത്നിക്കേണ്ടത്. അപ്പം ആ മൂഢന്മാരായിട്ടുള്ളവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കുന്നില്ല. എന്നാൽ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അർപ്പിക്കുന്ന വ്യക്തികൾക്ക് ആ പരിപൂർണത ലഭിക്കുന്നു. അടുത്തത് അർജുന ഉവാച അധകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്നപി വാഷ്ണേയ ബലാദിവ നിയോജിതഃ. അപ്പം വാഷ്ണേയ എന്ന് അർജുനൻ ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യുന്നു. അതായത് വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് അതിന്റെ അർത്ഥം. വാഷ്ണേയ എന്ന് പറഞ്ഞാൽ അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്ന കൃഷ്ണ എന്നാണ്. അപ്പം ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്ന് അർജുനനൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമുക്കറിയാം ഇത് ചെയ്താൽ ഇത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും വരിക എന്ന് മനസ്സിലായെങ്കിൽ പോലും നമ്മൾ ചില പാപകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നു. അത് എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് അർജുനൻ ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നു. അതിന് ഉത്തരം ഭഗവാൻ പറയുകയാണ്. ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. നമ്മൾ ഇന്നലെ രണ്ടാമത്തെ അധ്യായത്തിൽ 62ാമത്തെ ശ്ലോകത്തിൽ കാമക്രോധ മോഹ, കാമത്തിനെയും ക്രോധത്തിനെയും എങ്ങനെയാണ് നമുക്ക് കാമം ഉണ്ടാകുന്നത്, അതിൽ നിന്ന് എങ്ങനെയാണ് ക്രോധം വരുന്നത്, പിന്നെ എങ്ങനെയാണ് നമുക്ക് ഓർമ്മപ്പിഴയുണ്ട്, നമ്മുടെ സമ്മോഹം വരുന്നത്, അതിൽ നിന്ന് എങ്ങനെയാണ് ഓർമ്മപ്പിഴ ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. അപ്പം
ആ കാമത്തിനെ കുറിച്ചാണ് ഇവിടെ വീണ്ടും ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് പാപം ചെയ്യാൻ, തെറ്റാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആ ത്രിഗുണങ്ങളാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പൊ അതിൽ ഏറ്റവും മുന്തിയതാണ് എന്താണ്? ക്രോധം എന്ന് പറയുന്നത്. കാമത്തിൽ നിന്നുണ്ടാകുന്ന ക്രോധം. കാമമാണ് ആ ഇഹലോകത്തിലെ ശത്രു. ആ കാമം, ഓരോന്നിനോടുള്ള അമിതമായിട്ടുള്ള ആസക്തി, ആഗ്രഹമാണ് നമ്മളെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെ ഓരോ പാപകർമ്മങ്ങളും ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്താണ്? അമിതമായിട്ടുള്ള ഈ ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തി മൂലമാണ് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിൽക്കാനായിട്ട് നമുക്ക് ഇന്ദ്രിയങ്ങൾ ദുർബലമാണ്. നമ്മളെ ഇഷ്ടപ്പെട്ട വിഷയങ്ങളിലേക്ക് നമ്മൾ അങ്ങ് വീണ് പോവുകയാണ്. നമ്മൾ ആ മോഹവലയത്തിൽ പെട്ടുപോകുന്നു. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അതിൽ നിന്ന്, ആ പാപ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് അടങ്ങാത്ത ഒടുങ്ങാത്ത ആസക്തി, ആഗ്രഹം, കാമം കൊണ്ടാണ് നമ്മൾ അങ്ങനെ തെറ്റാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നതിന്റെ കാരണം കാമമാണ് എന്ന് പറയുന്നു. അപ്പം രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ക്രോധം വരുന്നത് എവിടെ നിന്നാണ്? കാമത്തിൽ നിന്നാണ് വരുന്നത്. അമിതമായിട്ടുള്ള ആഗ്രഹം. ആ ആഗ്രഹം പൂർത്തീകരിക്കാതെ വരുമ്പോൾ നമുക്ക് ഇന്ദ്രിയങ്ങളൊക്കെ വളരെ പ്രക്ഷുബ്ധമാകും. നമുക്ക് ക്രോധം വരും. ക്രോധത്തിലൂടെ നമുക്ക് സമ്മോഹം, വിസ്മൃതി വരുന്നു എന്ന് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അപ്പൊ കാമമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഈ കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിന്റെ, ഈ ഇഹലോകത്തിന്റെ ഏറ്റവും മഹാശത്രു എന്ന് പറയുന്നതാണ് ഈ കാമം. ഈ മഹാപാപമാണ് ഈ കാമം എന്ന് പറയുന്നത്. അതായത് പലതരത്തിലുള്ള ആഗ്രഹങ്ങളുടെ പുറകെ പോയിട്ടാണ് ഓരോരുത്തരും പലതരത്തിലുള്ള ആപത്തുകൾ ക്ഷണിച്ചു വരുത്തുന്നത്. പലതരത്തിലുള്ള ആഗ്രഹങ്ങളുടെ പുറകെ പോയതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. ഭൗതികപരമായിട്ടുള്ള ആസക്തി, വിഷയങ്ങളോടുള്ള ആസക്തി എത്രത്തോളം നമ്മളിൽ കൂടുന്നുവോ അത്രത്തോളം നമ്മൾ ദുഃഖങ്ങളായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം ആ കാമം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അമിതമായിട്ട് ഈ ഓരോ കർമ്മങ്ങൾ, പാപങ്ങളാകുന്ന കർമ്മങ്ങളെ ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കപ്പെടുന്നത് കാമമാണ്. ഈ കാമമാണ് ഇഹലോകത്തിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് ഇവിടെ പറയുന്നു. അടുത്തത്, ധൂമേന മ്രിയതേ വന്യർയഥാ ദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്ഥതാ തേനേതമാവൃതം. അപ്പൊ പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പം ഓരോ ജീവാത്മാക്കളുടെ, അതായത് ഓരോ വ്യക്തികളുടെയും മനസ്സില് പലതരത്തിലുള്ള, പല അളവിലാണ് ആഗ്രഹങ്ങൾ ഇരിക്കുന്നത്. ചിലർക്ക് ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങളും തീവ്രമായിരിക്കും. ചിലർക്ക് ഒരു മീഡിയം ലെവലിലായിരിക്കും. ചിലർക്ക് ആഗ്രഹങ്ങളൊക്കെ നന്നേ കുറവായിരിക്കും. ഇങ്ങനെ പല അളവിലാണ് ഓരോരുത്തരുടെയും കാമം ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുകയാണ്, പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായിട്ടുള്ള അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം പുക തീയിനെ എന്ന പോലെ എന്ന് പറയുമ്പോൾ കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നത് ആധ്യാത്മിക ചര്യകളാൽ മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതിന് ഉത്തമമായിട്ടുള്ള ഉപാധി ഭഗവാന്റെ നാമോച്ചാരണം തന്നെ എന്ന് പറയുന്നു. അപ്പം ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആവാത്ത നിലയിലാണല്ലോ. അതായത് ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായാവസ്ഥയെ കാണിക്കുന്നു. അപ്പോൾ അതിന് ഇളകാൻ പോലും ആവാത്ത അവസ്ഥയിലാണ്. അത് അത്തരം ജീവിതത്തെ എന്തിനാണ് ഉപമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വൃക്ഷങ്ങളുടേതിന് സമമായിട്ട് ഉപമിച്ചിരിക്കുന്നു. അപ്പം ഗർഭാവസ്ഥയിലുള്ള ആ ഭ്രൂണത്തെ വൃക്ഷങ്ങളോടും എന്താണ് സസ്യലതാദികളോട് ഉപമിച്ചിരിക്കുന്നത്. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് ആ ഈശ്വര സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ആ ഈശ്വര സാക്ഷാത്കാരം നേടണമെങ്കിൽ നമുക്ക് ആ മനുഷ്യജന്മത്തെ സാധിക്കുകയുള്ളൂ. അപ്പം പുക തീയിനോട് ഉപമിക്കുന്നത് എന്ന് പറഞ്ഞ എന്താണ് പുകയോട് ഉപമിക്കുമ്പോൾ ആ തീയിനെ നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, തൊട്ട് മുന്നേ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പുക തീയിനെ എന്ന പോലെ എന്നുള്ളത് മനുഷ്യ ജീവനെയാണ്, അതിന് മനുഷ്യനോടാണ് ഉപമിച്ചിരിക്കുന്നത്. പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ ഉപമിച്ചിരിക്കുന്നത്. അപ്പം പുകയുള്ള സ്ഥലത്ത് തീയുണ്ടെന്നിരിക്കലും അതിന് തുടക്കത്തിൽ തെളിഞ്ഞു കാണുകയില്ല. അപ്പം കൃഷ്ണാവബോധത്തിന്, അപ്പം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്? ആ ഈശ്വരനോടുള്ള ഭക്തി ഉള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പം പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് ആ ആഗ്രഹങ്ങളാല്, അജ്ഞാനത്താലാണ് ആ യഥാർത്ഥ ജ്ഞാനത്തെ ഇവിടെ മറച്ചു വെച്ചിരിക്കുന്നത്. അതിനെയാണ് ആ ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത്. അപ്പൊ പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് പിന്നെ വൃക്ഷങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. വൃക്ഷങ്ങളോട് ഇതിന് സമമത്ര എന്ന് നോക്ക്, ഒരു നിമിഷം ഒന്ന് നോക്കിക്കോട്ടെ. ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായാവസ്ഥയെ കാണിക്കുന്നു. അപ്പം ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആവാത്ത നിലയിലാണ്. അപ്പൊ അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമത്ര. അപ്പം വൃക്ഷങ്ങളും ജീവസത്തകളാണ്. അപ്പം അവർക്ക് എന്തുകൊണ്ടാണ് ആ വൃക്ഷ ജീവിതം വന്നത് എന്ന് വെച്ചാൽ അവര് പൂർവ്വജന്മത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ പുലർത്തിയത് കൊണ്ടാണ് അവർക്ക് ആ വൃക്ഷ ജീവിതം വന്നത്. അപ്പം മൃഗങ്ങൾക്കും
മൃഗങ്ങൾക്കും പിന്നെ എന്താണ് സസ്യലതാദികൾക്കും ഒക്കെ ആ ഒരു ജന്മം അവർക്ക് ലഭിക്കേണ്ടി വന്നത് അവർ പൂർവ്വജന്മത്ത് ഒരുപാട് പിന്നെ ആഗ്രഹങ്ങളാൽ പെട്ടതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ജന്മം എടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് അവർക്ക് ഇനി വീണ്ടും വീണ്ടും ജന്മം എടുത്തെങ്കിൽ മാത്രമേ അവർക്ക് ആ ഈശ്വരജ്ഞാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ എന്നാൽ മനുഷ്യർക്ക് അതിന്റെ ആവശ്യമില്ല. മനുഷ്യർക്ക് സ്വയമേവ അവർക്ക് ധർമ്മം അനുഷ്ഠിക്കാനും ബുദ്ധിയുണ്ട്. ഇത്തരത്തിലുള്ള സസ്യങ്ങളെ കഴിഞ്ഞും മൃഗങ്ങളെ കഴിഞ്ഞും കുറച്ചും കൂടി അവബോധം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് പെട്ടെന്ന് തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയരാനുള്ള ആ ഒരു ബുദ്ധി അവർക്കുണ്ട്. അടുത്ത ശ്ലോകം. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തെ മോഹിപ്പിക്കുന്നു. അപ്പം എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളുടെ ഇരിപ്പിടം എന്നല്ല, കാമത്തിന്റെ ഇരിപ്പിടമാകുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സാദ്യം ഒന്നിനെ കാണും, അതിലെ ഇന്ദ്രിയങ്ങളും ബുദ്ധി എല്ലാം കൂടെ ചേർന്ന് ആ കാമത്തിലേക്ക് വഴുതി വീഴ്ത്തിക്കുന്നു നമ്മളെ. അപ്പൊ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തെ മോഹിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും പാപങ്ങളും ചെയ്യാൻ നമ്മൾ പ്രേരിതരാകുന്നത്. അപ്പം തസ്മാത്വം ഇന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അങ്ങനെ നമ്മുടെ കാമത്തെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഈ കാമത്തെ മുരടിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അജ്ഞാനം ആർജിക്കുവാനും ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാനായിട്ടും സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം. ഇന്ദ്രിയാണി പരാണ്യഹുരിന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പം ജഡപദാർത്ഥം എന്ന് പറയുന്നത് ശരീരത്തിനെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരീരത്തിനേക്കാൾ ഉത്കൃഷ്ടമാണ് ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് മനസ്സ് എന്ന് പറയുന്നത്. ആ മനസ്സിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളത് ബുദ്ധി എന്ന് പറയുന്നത്. ആ ബുദ്ധിയെയും കടന്നു നിൽക്കുന്നതാണ് ആത്മാവെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളെ കഴിഞ്ഞും മനസ്സിനെ കഴിഞ്ഞും ബുദ്ധിയെ കഴിഞ്ഞും ഒക്കെ ഉയർന്നു നിൽക്കുന്നതാണ് ആത്മാവ് എന്ന് പറയുന്നത്. കാരണം ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അത് അതീന്ദ്രിയമാണ്. ശരീരമാണെങ്കിലും അത് പഞ്ചഭൂത നിർമ്മിതമാണ്. അത് ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളിൽ നിന്നുണ്ടായതാണ്. അത് മൂലകങ്ങൾ ചേർന്നുണ്ടായതാണ് ഈ ശരീരം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം. ഹരേ കൃഷ്ണ. തദ്ദേകം വദ, അർത്ഥം ഒന്ന് പറയാമോ? ഏറ്റവും ശ്രേയസ്കരമായ ആ ഒന്നിനെ. അടുത്ത ചതുർത്ഥാശ്രമങ്ങൾ. ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം. വാനപ്രസ്ഥം, സന്യാസം. യജ്ഞം എന്നാൽ അർത്ഥം വിഷ്ണു ഭഗവാൻ. 4 യുഗങ്ങൾ ഏതെല്ലാം? സത്യയുഗം, ത്രേതായുഗം, കലിയുഗം, ഹരിനാമ സങ്കീർത്തനം. ത്രിഗുണങ്ങൾ. സത്വം, രജോഗുണം, തമോ ഗുണം. 3:30 എന്താണ് പറയുന്നത് ഭഗവാൻ? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും. അതെ, ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അടുത്തത് 32 എന്താണ് ഭഗവാൻ പറയുന്നത്? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുക. അതെ, കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മം ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ പരിപൂർണത എന്നാൽ എന്താണ്? അതല്ലേ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുക. പരിപൂർണത എന്ന് പറഞ്ഞാല് ജീവാത്മാവിനെ പരമാത്മാവായിട്ട് ബന്ധിപ്പിക്കുക. കാരണം നമ്മൾ ഈശ്വരന്റെ അംശമാണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പം തിരികെ നമ്മൾ പോകേണ്ടതും ഭഗവാന്റെ അടുത്തേക്കാണ്, ഭഗവാന്റെ ധാമത്തിലേക്കാണ് നമ്മൾ തിരികെ പോകേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ആത്മാവിന് പരിപൂർണത ലഭിക്കുകയുള്ളൂ. അല്ലാത്തടത്തോളം നമ്മൾ വീണ്ടും വീണ്ടും ഈ ലോകത്ത് ബന്ധിക്കപ്പെട്ട് കിടക്കേണ്ടി വരും.
അപ്പൊ നമ്മുടെ ആത്മാവിനെ സാക്ഷാത്കരിക്കുക, ആ പരമാത്മാവിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുക. അതാണ് നമ്മുടെ യഥാർത്ഥ പരിപൂർണത എന്ന് പറയുന്നത്. അപ്പം ഭഗവാനെ പിന്നെ 36-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? വാർഷ്ണേയ, വാർഷ്ണേയ, വൃഷ്ണി വംശത്തിൽ പിറന്നവൻ അല്ലെങ്കിൽ വൃഷ്ണികുലത്തിൽ പിറന്നവൻ എന്നാണ് സംബോധന. ഇഹലോകത്തിന്റെ ശത്രു ഏതാണ്? കാമം. കാമം. പൊടി മൂടിയ കണ്ണാടി എന്ന് ഉപമിച്ചിരിക്കുന്നത് പക്ഷിമൃഗാദികളെയാണ്. പുക തീയിനെ എന്ന പോലെ എന്നുള്ളത് മനുഷ്യനെ ഉപമിച്ചിരിക്കുന്നു. പിന്നെ വൃക്ഷലതാദികളെ ഉപമിച്ചിരിക്കുന്നത് ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആ ഗർഭസ്ഥ ശിശുവിനെയാണ് ഗർഭസ്ഥ ശിശുവിന്റെ ഗർഭത്തില് ഒരിക്കലും ഇളകാൻ ഒന്നും ആവില്ല. അതുപോലെയാണ് വൃക്ഷങ്ങളും. അപ്പം വൃക്ഷജന്മവും മൃഗജന്മങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കില്ല. നമുക്കൊരു മനുഷ്യജന്മം ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കിയിരിക്കുന്ന ആ ജ്ഞാനത്തെ നമുക്ക് പൊടി തട്ടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ യഥാർത്ഥ ജ്ഞാനം എല്ലാവരിലും ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ ഈശ്വരനോടുള്ള ഭക്തി, സാക്ഷാൽ ഭഗവാനോടുള്ള ആ ഭക്തി എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് മറയ്ക്കപ്പെട്ടിരിക്കുന്നത്? അജ്ഞാനം കൊണ്ട് ആ ജ്ഞാനം മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് ആ അജ്ഞാനത്തെ നീക്കി ആ ജ്ഞാനത്തെ പൊടി തട്ടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഉദാഹരണമാണ് ഇവിടെ ഈ 3 രീതിയിലും പറഞ്ഞിരിക്കുന്നത്. പൊടി പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും എന്നുള്ള രീതിയിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പൊടി മൂടിയ കണ്ണാടി എന്നുള്ളത് പക്ഷി മൃഗാദികളോട് ഉപമിച്ചിരിക്കുന്നു. അടുത്തത് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇന്ദ്രിയങ്ങൾ, ബുദ്ധി. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പം ബാക്കി 4-ാമത്തെ അധ്യായം നമുക്ക് നാളെ എടുക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. വഞ്ചകൽപതരുഭ്യസ്ത കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭാത് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.